Hello friends, welcome back to Technique Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മറ്റൊരു മിഡ് റേഞ്ച് ഡിവൈസിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി കാണാം iQOOൻ്റെ ഏറ്റവും പുതിയ ഡിവൈസായ iQOO Neo 7 ആണ്. അപ്പോൾ iQOO Neo 7ൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ഗെയിമിംഗ് സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ഒരു പവർഫുൾ സ്മാർട്ട് ഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് വരുന്നത് ഡൈമെൻസിറ്റീൻ്റെ 8200 ചിപ്പാണ്. വളരെ പവർഫുൾ ചിപ്പാണ്. ഓൾമോസ്റ്റ് ക്ലോസ് ടു 8.5 lakhs ആണ് ആൻറ്റുറ്റു സ്കോർ വരുന്നത്. അപ്പം വളരെ ഒരു പവർഫുൾ ഡിവൈസാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങൾക്ക് എടുക്കാവുന്ന ഒരു ഡിവൈസ്. 30,000 രൂപയ്ക്ക് താഴെയാണ് വരുന്നതെന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. 8GB റാമാണ് ബേസ് വേരിയൻറ്റ്, പിന്നെ ഒരു 12GB റാമുണ്ട്. അപ്പോൾ നമുക്ക് iQOO Neo 7ൻ്റെ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നിങ്ങൾ ഗെയിമർ ആണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്. പല ഗെയിംസിലും 90 FPS വരെ അവൈലബിൾ ആണ്. അപ്പോൾ iQOO Neo 7 ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫ്രോസ്റ്റ് ബ്ലൂ എന്ന് പറഞ്ഞ കളറാണ്. 12GB റാമും 256GB സ്റ്റോറേജുമാണ് വരുന്നത്. ഇതിനകത്ത് സാർ വാല്യൂ 1.22 ഹെഡ് സാറും 1.11 ബോഡി സാറുമാണ് വരുന്നത്. iQOO Neo 6 എഴുതിയതാണ്. പിന്നെ 5G ബാൻഡ്സ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. നമുക്കിവിടെ ഇന്ത്യയിലുള്ള എല്ലാ 5G ബാൻഡ്സും ഇതിനകത്ത് സപ്പോർട്ടഡ് ആണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ iQOO Neo 7 നമുക്ക് തുറക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണുന്നത് ഡിവൈസാണ്. ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ഇൻഫർമേഷൻ ആൻഡ് വാറൻറ്റി ഗൈഡാണ് വരുന്നത്. പിന്നെ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡാണ്. ഇതിനകത്ത് ബോഡി സാറ് ഹെഡ് സാറൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു TPU കേസാണ്. നമ്മൾ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി TPU കേസ്, നല്ലൊരു ക്ലിയർ TPU കേസാണ് വരുന്നത്. പിന്നെ നമുക്ക് അഡാപ്റ്ററാണ് വരുന്നത്. ഒരു USB Type-C ചാർജിങ് അഡാപ്റ്ററാണ്. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു Type-C to 3.5mm ഓഡിയോ ജാക്ക് സപ്പോർട്ട് ചെയ്യണം. അത് പാട്ട് കേൾക്ക് അല്ലെങ്കിൽ ഗെയിം കളിക്കുമ്പോൾ വയേർഡ് ഇയർഫോൺസ് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്ന ഒരു അഡാപ്റ്ററാണ്. 3.5mm ഓഡിയോ ജാക്ക് ഫ്രം USB Type-C ഇതുണ്ടല്ലേ, Type-Cന്ന് 3.5mm ഓഡിയോ ജാക്കിലേക്ക് ഉള്ളൊരു അഡാപ്റ്ററാണ്. പിന്നെ ചാർജിങ് കേബിൾ, പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നാണ് വരുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നത് 120 watt സൂപ്പർ ഫാസ്റ്റ് അല്ലെങ്കിൽ ഫ്ലാഷ് ചാർജാണ് വരുന്നത്. ഇവിടെ നമുക്ക് എഴുതിയതാണ് 120 watt എന്ന് എഴുതിയാണ്. വിവോൻ്റെ തന്നെ 120 watt അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരും. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. iQOO Neo 6 നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, നല്ല ഒരു സ്ക്വയറിഷ് ലേ ഔട്ടാണ്. ഇവിടെ നമുക്ക് ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഇൻഫാക്റ്റ് ഇവിടെ താഴെ ഒരു തേർഡ് ക്യാമറ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. ഒരു 64 MP പ്രൈമറി സെൻസർ, 2 MP മാക്രോവും 2 MP ഡെപ്ത് സെൻസറാണ്. അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ മിസ്സിംഗ് ആണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രോബ്ലി Neo 6 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡൗൺ സൈഡ് എന്ന് പറയാവുന്നത്. ഇവിടെ നമുക്ക് പോളികാർബണേറ്റ് മെറ്റീരിയലാണ്. നല്ല ഒരു ഫിനിഷൊക്കെ ഉണ്ട്, നല്ല സ്റ്റൈലിഷ് ഫിനിഷ് ഉണ്ട്. കേർവ്ഡ് സൈഡ്സ് ആണ്. iQOOൻ്റെ ബ്രാൻഡിങ് കാണാം. ഇവിടെ ഒരു മെറ്റൽ ചാസിയാണ് വരുന്നത്. പിന്നെ ഇവിടെ പവർ ആൻഡ് വോളിയം കീസാണ് വരുന്നത്. ടോപ്പിൽ ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നും തന്നെ ഇല്ല. ലെഫ്റ്റ് സൈഡിലും ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഇല്ല. താഴെ സിം ട്രേയും USB Type-C പോർട്ടും സ്പീക്കർ യൂണിറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഫ്രണ്ട് പാനലാണ് നമുക്കൊരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ്. ഒരു 16 MP ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് കുഴപ്പമില്ല. നല്ല ഒരു ഡിസൈനാണ്. നല്ല കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. അധികം വെയിറ്റ് ഒന്നും തന്നെ ഇല്ല. Neo 6 പോലൊക്കെ തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ലൊരു ഇൻ ഹാൻഡ് ഹോൾഡിങ്ങും നല്ല ഒരു ആസ്പെക്റ്റാണ്. നമുക്ക് ഡിസ്പ്ലേയിലേക്ക് പോകാം. ഡിസ്പ്ലേയിൽ നമുക്ക് കിട്ടുന്നത് ഒരു 120 Hz AMOLED ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ്, അതേപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ സ്ക്രീൻ റിഫ്രഷ് ചെയ്തിട്ട് സ്മാർട്ട് സ്വിച്ച് 120 അല്ലെങ്കിൽ 60 Hz വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ 120 Hzലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ 120 Hz വളരെ സ്മൂത്ത് ആയ ഒരു ഡിസ്പ്ലേ ആണ്. അതേപോലെ നല്ല കളേഴ്സാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല വൈബ്രൻറ്റ് കളേഴ്സാണ്. AMOLED ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നല്ലൊരു കളർ റിപ്രൊഡക്ഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. കാരണം പൊതുവെ iQOOൻ്റെ ഡിസ്പ്ലേസ് നല്ലതാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് ആ ഒരു ക്വാളിറ്റി നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് മൂവി വാച്ചിങ്ങിനൊക്കെ നല്ല ലാർജ് ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ 120 Hz റിഫ്രഷ് റേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. ഇതിനകത്ത് ഷോർട്ട് സെൻസേഷൻ UP ഗ്ലാസ് ആണ് പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നത്. ഷോർട്ടിൻ്റെ ഒരു ഗ്ലാസ് പ്രൊട്ടക്ഷനാണ് സെൻസേഷൻ. അല്ല സാധാരണ വിവോ iQOO അതാണ് യൂസ് ചെയ്യാറ്. ഇത്തവണ അത് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ നല്ല ഒരു പ്രൊട്ടക്ഷൻ, ബേസിക് പ്രൊട്ടക്ഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സോഫ്റ്റ്വെയറിലേക്ക് പോകാം. നമുക്കിവിടെ കിട്ടുന്നത് iQOOൻ്റെ തന്നെ ഫൺ ടച്ച് OS ആണ്. ഇൻഫാക്റ്റ് വിവോൻ്റെ ഫൺ ടച്ച് OS ആണ്. വേർഷൻ വരുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ഓഫ് Android 13 ആണ്. നല്ലൊരു ആസ്പെക്റ്റാണ്. കാരണം ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ഉണ്ടെന്നുള്ളത് ഇപ്പോഴും പല ഫോണുകളിലും Android 12 ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് 13 കിട്ടുന്നുണ്ട്. 3.1 GHz ഡിമെൻസിറ്റി 8200 ചിപ്പ്. അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ്. പ്രോബ്ലി ദ ഫാസ്റ്റസ്റ്റ് അല്ലെങ്കിൽ ദ മോസ്റ്റ് പവർഫുൾ ചിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. 30,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഇതിലും ബെറ്റർ ആയ ഒരു ചിപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 8GB റാം അഡീഷണൽ ഉണ്ട്. എക്സ്റ്റെൻഡബിൾ റാം 12GB ആണ്. 8GB റാമുള്ള വേരിയൻ്റ് ഉണ്ട്. അതിൽ 128GB സ്റ്റോറേജ് ആണ്, അല്ലെങ്കിൽ 256GB സ്റ്റോറേജ് ഉണ്ട്. 12GB റാമാണ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുക നമുക്ക്
റെഗുലർലി കിട്ടുന്ന എല്ലാ ഓപ്ഷൻസും ഇവിടെ കിട്ടുന്നുണ്ട്. അൾട്രാ ഗെയിം മോഡ് ഓപ്ഷൻസ് ഉണ്ട്. ഗെയിം മോഡിൽ നമുക്ക് ഗെയിമിംഗ് കളിക്കാനായിട്ടുള്ള കുറച്ച് അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. 4D വൈബ്രേഷൻസ്, ഗെയിം ഫ്രെയിം പ്രയോറിറ്റി, അതേപോലെ ഗെയിം പിക്ചർ ഇൻ പിക്ചർ, പിന്നെ നമുക്ക് കൺട്രോൾ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാനുള്ള അഡീഷണൽ ഓപ്ഷൻസും കാണാം. അപ്പോൾ ഗെയിമിങ്ങിന് അനുയോജ്യമായ ഒരു ഡെഫിനറ്റ്ലി ഒരു ഡിവൈസാണ് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഇത്രയും പവർഫുള്ളായ ഡിവൈസ് പൊതുവേ ഗെയിമിങ്ങിനാണ് നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ അതല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്. കാരണം നല്ല ഹാർഡ്വെയർ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാര്യമായ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഡൈനാമിക് എഫക്ട്സ് ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ് വരുന്നത്. ഫിംഗർ പ്രിൻറ്റ് സ്കാനർ, ഐക്കൺ, ആനിമേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നല്ലൊരു പവർഫുൾ ഡിവൈസായിട്ട് നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ് iQOO Neo 7. ഇനി ഇതിൻ്റെ ക്യാമറയിലോട്ട് വരാം. സോഫ്റ്റ്വെയർ കഴിഞ്ഞു നമ്മൾ ക്യാമറ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക 64 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും 2+2 മെഗാ പിക്സൽ ഡെപ്ത് സെൻസറും മാക്രോ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല. ക്യാമറ അത്രയ്ക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. 64 മെഗാ പിക്സൽ കുഴപ്പമില്ല. അതേപോലെ 16 മെഗാ പിക്സൽ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയുണ്ട്. പക്ഷേ ക്യാമറയ്ക്ക് മുൻതൂക്കം കൊടുത്ത ഒരു ഡിവൈസ് അല്ല ഇത്. കാരണം ഇത് ഗെയിമിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഡിവൈസാണ്. അപ്പോൾ ക്യാമറയ്ക്ക് അത്ര മുൻതൂക്കം കൊടുത്തില്ല. നമ്മൾ iQOOനടുത്ത് ചോദിക്കേണ്ട കാര്യം Neo 6ൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ടായിരുന്നു. ഇത് എന്തുകൊണ്ട് മാറ്റി എന്നുള്ളതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു. ഇത് കൂടുതലും ക്യാമറയിലല്ല ഫോക്കസ്, ഇത് ഗെയിമിങ്ങിനാണ് ഫോക്കസ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പ്രോബ്ലി കോസ്റ്റ് കട്ടിങ് കൂടി ആവാം. എന്താണെങ്കിലും അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല. ബാക്കി നമ്മൾ വീഡിയോ റെക്കോർഡിംഗ് പോയി കഴിഞ്ഞാൽ 1080p റെസൊല്യൂഷൻ, 4K 60 FPS ഉണ്ട്. അത് നല്ല ഒരു ആസ്പെക്റ്റാണ്. കാരണം പല ഫോണിലും അതില്ല ഈ പ്രൈസ് സെഗ്മെൻറ്റ്. പിന്നെ സ്റ്റെബിലൈസേഷൻ, സ്റ്റാൻഡേർഡ് അൾട്രാ സ്റ്റെബിലൈസേഷൻ ഉണ്ട്, വ്ളോഗ് മോഡ്. പിന്നെ നമുക്ക് കിട്ടുന്ന അഡീഷണൽ ഓപ്ഷൻസ് പോയി കഴിഞ്ഞാൽ സ്ലോ മോഷൻ, ടൈം ലാപ്സ്, ഡ്യുവൽ വ്യൂ, അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പോർട്രേറ്റ് മോഡുണ്ട്, നൈറ്റ് മോഡും ഇൻക്ലൂഡാണ്. ബേസിക് ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പക്ഷേ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ മാത്രമേ മിസ്സിംഗ് ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം iQOO Neo 7 അടുത്താണ്. എനിക്ക് കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. പക്ഷേ പ്രൈമറി ക്യാമറ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോരായ്മ. സെക്കൻഡറിയും തേർഡും ഒക്കെ വെറും മാക്രോം ഡെപ്ത് സെൻസറുമാണ്. അത് വലിയ കാര്യമുള്ള ക്യാമറാസ് അല്ല. അപ്പോൾ പ്രൈമറി ക്യാമറ മാത്രമേ ഉള്ളൂ. അത് കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ക്യാമറേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നത്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട് പ്രൈമറി ക്യാമറയ്ക്ക്. അതും നല്ല ഒരു ആസ്പെക്റ്റാണ്. അപ്പോൾ ഇതാണ് ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി ഇതിനകത്ത് സ്റ്റോറേജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം, LPDDR5 റാമും UFS 3.1 സ്റ്റോറേജ് സപ്പോർട്ടുമാണ് വരുന്നത്. അതിനൊപ്പം തന്നെ Dimensity 8200 ചിപ്പുമാണ് വരുന്നത്. അപ്പോൾ നല്ല പവർഫുൾ ഡിവൈസാണ് iQOO Neo 7. പിന്നെ 5000 mAh കപ്പാസിറ്റി ബാറ്ററിയും 120 watt ഫാസ്റ്റ് ചാർജിങ്ങാണ് വരുന്നത്. അപ്പോൾ 5000 mAh കപ്പാസിറ്റി ബാറ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു ദിവസത്തിലേറെ കിട്ടും. എങ്കിലും നമ്മൾ ടെസ്റ്റ് ചെയ്താലേ പറയാൻ പറ്റും. 120 watt ഫാസ്റ്റ് ചാർജിങ് നല്ല ഒരു ഫാസ്റ്റാണ്. എനിക്ക് തോന്നുന്നു അരമണിക്കൂറിൽ താഴെ തന്നെ ഡെഫിനറ്റ്ലി കിട്ടും. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, ടെസ്റ്റ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ. എങ്കിലും നല്ല ഒരു ഡിവൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിൽ ഒരേ ഒരു പോരായ്മ എനിക്ക് പറയാനുള്ളത്, ആകെ ക്യാമറയിൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല എന്നുള്ളതാണ്. ബാക്കി എനിക്ക് തോന്നുന്നു നല്ല ഒരു പവർഫുൾ ഹാർഡ്വെയറും അതേപോലെ തന്നെ നല്ലൊരു ഡിസ്പ്ലേയും കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഒരു എക്സ്പീരിയൻസുമാണ് iQOO Neo 7 ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ലോഞ്ച് ചെയ്യുന്നത് February 16th നമ്മൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ Neo 6ൻ്റെ അൺബോക്സിങ്ങും ഹാൻഡ്സ് ഓൺ വീഡിയോയും നമ്മളിപ്പോൾ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹോപ്പ് ടു സീ ഇൻ അവർ നെക്സ്റ്റ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.